നമസ്കാരം. പലപ്പോഴും പല തട്ടിപ്പുകളും നാം കണ്ടിട്ടുണ്ടാകും. വേഷമാരെ തട്ടിപ്പ് നടത്തുക, ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കുക, ഇത്തരത്തിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ അതിലെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ നമ്മുടെ പണമാകും. എന്നാൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായാലോ? അത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖവും താങ്ങാനാവാത്തതുമായ ഒന്നായിരിക്കും. അത്തരത്തിലൊരു തട്ടിപ്പിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുമായി 7 വർഷത്തോളമാണ് ഒരു സ്ത്രീ ആളുകളെ പറ്റിച്ചത്. ഒടുവിൽ അവരുടെ കള്ളത്തരം പുറത്തു വരാൻ ഒരു ജീവൻ പുലിയേണ്ടി വന്നു. മറ്റൊരിടത്തുമല്ല ഈ സംഭവം നടന്നത്, നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെയാണ്. അവർ ചികിത്സിച്ചത് 1000 ഗർഭിണികളെയായിരുന്നു. അതിൽ എത്രത്തോളം പേർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ ഈ ഡോക്ടർക്ക് പിടിവീണത് ഒരു അച്ഛന്റെ തീവ്രമായ അന്വേഷണത്തിലൂടെയായിരുന്നു. ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി 7 സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഗൈനക്കോളജിസ്റ്റിന് പിടിവീണത് കുഞ്ഞു നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ അന്വേഷണമായിരുന്നു. കർണാകപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ജൂനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായ ചേർത്തല വാരനാട് സ്വദേശി ടി എസ് സീമയാണ് ആരോഗ്യവകുപ്പ് വിജിലൻസിന്റെ പിടിയിലായത്. ഇവർ കഴിഞ്ഞ 7 ഇത്തരത്തിൽ അവർ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുകയായിരുന്നു. പടിഞ്ഞാറേക്കല്ലട വലിയപാടം സജു ഭവനിൽ ടി സാബു നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർ വ്യാജനാണെന്ന് കണ്ടെത്തിയത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിലൂടെയാണ് ഡോക്ടർക്ക് മതിയായ യോഗ്യതയില്ലെന്നും സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും വ്യക്തമായത്. തുടർന്ന് ആരോഗ്യവകുപ്പിന് പരാതി നൽകിയതോടെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് കണ്ടെത്തുകയും അവരെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. സാബുവിന്റെ ഭാര്യ ശ്രീദേവിയെ പ്രസവത്തിന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. 2019 നവംബർ 11 ശ്രീദേവി പ്രസവിച്ച ഉടൻ കുഞ്ഞു മരിച്ചിരുന്നു. സംസ്കരിച്ച മൃതദേഹം പരാതിയെ തുടർന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ഡോക്ടർക്കെതിരെ വലിയ പ്രതിഷേധ സമരവും അവിടെ നടന്നിരുന്നു. തുടർന്നാണ് ഗൈനക്കോളജിയിൽ ഉപരിപഠനം നടത്തിയെന്ന് പറയുന്ന മഹാരാഷ്ട്ര മഹാത്മാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വിവരാവകാശ നിയമപ്രകാരം സാബു അപേക്ഷ നൽകിയത്. 2008 ദോൽസര DGO കോഴ്സിന് ചേർന്നിരുന്നെന്നും പഠനം പൂർത്തിയാക്കിയില്ലെന്നുമാണ് മറുപടി ലഭിച്ചത്. ഇതോടെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് ഇവർ വനിതാ ഗൈനക്കോളജിസ്റ്റായി ആരോഗ്യവകുപ്പിൽ ജോലി നേടിയതെന്ന് മനസ്സിലായി. തുടർന്ന് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, വകുപ്പ് സെക്രട്ടറി തുടങ്ങിയവർക്ക് പരാതി നൽകി. ആരോഗ്യവകുപ്പ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് സസ്പെൻഷൻ നടപടിയുണ്ടായത്. ഡോക്ടർ ടി എസ് സീമ 2011 മുതൽ സർക്കാർ ആശുപത്രിയിലുണ്ട്. ചേർത്തല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും ചേർത്തല താലൂക്ക് ആശുപത്രിയിലും ജോലി ചെയ്തിരുന്നു. അതേസമയം അവർ ചികിത്സിച്ചതിനു ശേഷം മരിച്ച ഒരാളുടെ മരണം മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്നത് ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. തീർത്തും നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ കാര്യക്ഷമമില്ലായ്മയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ തെളിയിക്കുന്നത്. ആരോഗ്യവകുപ്പിലെ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട രോഗികളുടെ ജീവനുകളാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.